ഇനി എങ്ങനെ അറേ ഡിഫൈൻ ചെയ്യാമെന്നും അതിന് മെമ്മറി എങ്ങനെ അലോക്കേറ്റ് ചെയ്യാമെന്നും നോക്കാം. അതിനായിട്ട് പുതിയൊരു ക്ലാസ് ക്രിയേറ്റ് ചെയ്യാം. റോൾ നമ്പർ എന്നാണ് ഈ ക്ലാസിൻ്റെ പേര്. പി എസ് വി എം കൊടുക്കുക. ഓക്കെ, ഞാൻ അറേ ഡിക്ലെയർ ചെയ്യാൻ പോവാണ്. എനിക്ക് 3 റോൾ നമ്പറുകൾ സ്റ്റോർ ചെയ്യാനുള്ള ഒരു അറേയാണ് എനിക്ക് വേണ്ടത്. അതിനെ ഞാൻ അറേ ഡിഫൈൻ ചെയ്യുന്നു. ഇങ്ങനെയാണ് അറേ ഡിഫൈൻ ചെയ്യുന്നത്. ഡിഫൈൻ ചെയ്താൽ മാത്രം പോരാ, അതിന് മെമ്മറി അലോക്കേറ്റ് ചെയ്ത് നൽകണം. അതിനായിട്ട് റോൾ നമ്പർ ഈക്വൽസ് ന്യൂ ഇൻറ്റ്, ഇനി എൻ്റെ അറയുടെ സൈസാണ് ബ്രാക്കറ്റിനുള്ളിൽ പറഞ്ഞു കൊടുക്കേണ്ടത്. 3 ആണ് എൻ്റെ അറയുടെ സൈസ്. ഓക്കെ, ഇപ്പോൾ എൻ്റെ അറ ഡിക്ലെയർ ആയിരിക്കുകയാണ്. എനിക്ക് ഈ അറയിലേക്ക് വാല്യൂ പാസ് ചെയ്യാൻ പറ്റും. എത്ര വാല്യൂസാണ് എനിക്ക് മാക്സിമം പാസ് ചെയ്യാൻ പറ്റുക? 3 വാല്യൂസ് ആയിരിക്കും പറ്റുക. ഇതിന് ഇൻഡെക്സ് സ്റ്റാർട്ട് ചെയ്യുന്ന എത്രയിലായിരിക്കും? റോൾ നമ്പർ ഓഫ് 0 ഇൻഡെക്സ് സ്റ്റാർട്ട് ചെയ്യുക. 0, 1, 2 വരെ ആയിരിക്കും ഇതിൻ്റെ ഇൻഡെക്സ്. റോൾ നമ്പർ ഓഫ് 0 ഞാനൊരു റോൾ നമ്പർ ആഡ് ചെയ്യുകയാണ്. 45 എന്ന റോൾ നമ്പറാണ് ആഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ റോൾ നമ്പർ ഓഫ് 1 44 എന്ന റോൾ നമ്പർ ആഡ് ചെയ്യുന്നു. റോൾ നമ്പർ ഓഫ് 2 ഞാൻ 56 എന്ന റോൾ നമ്പർ ആഡ് ചെയ്യുന്നു. ഇനി ഈ റോൾ നമ്പേഴ്സ് എനിക്ക് പ്രിൻറ്റ് ചെയ്ത് കാണാൻ പറ്റും. എൻ്റെ അറയിലെ വാല്യൂസ് എനിക്ക് ഡിസ്പ്ലേ ചെയ്യാനായിട്ട് ഡിസ്പ്ലേ ചെയ്ത് കാണാനും പറ്റും. അത് ഡിസ്പ്ലേ ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്താൽ മതി? റോൾ നമ്പേഴ്സ് ഓഫ് 0, 1, 2 എന്നിവ എസോർട്ട് ചെയ്ത് കഴിയുമ്പോഴേക്കും നമുക്ക് അത് ഡിസ്പ്ലേ ചെയ്തു. ഞാൻ റോൾ നമ്പർ ഫസ്റ്റ് പൊസിഷനിലുള്ള ഇൻഡെക്സ് പൊസിഷൻ ഫസ്റ്റ് ആയിട്ടുള്ള റോൾ നമ്പറാണ് ഞാൻ പ്രിൻറ്റ് ചെയ്യാൻ പോകുന്നത്. അതിൻ്റെ അകത്ത് ഏതാണ് ഹോൾഡ് ചെയ്യുന്നത്? 44 ആണ് ഹോൾഡ് ചെയ്തിരിക്കുന്നത്. റൺ ചെയ്യാം. ഓക്കെ, എനിക്ക് 44 ഔട്ട്പുട്ടായിട്ട് വന്നിരിക്കുകയാണ്. ഇനി ഞാൻ റോൾ നമ്പർ 3 ഒരു വാല്യൂ അസൈൻ ചെയ്യുകയാണ്. ഇവിടെ എറർ ഒന്നും കാണിക്കില്ല. യഥാർത്ഥത്തിൽ നമ്മുടെ അറയുടെ സൈസ് 3 പക്ഷേ ഞാനിവിടെ കൊടുക്കുന്നത് 4th എലമെൻ്റാണ് കൊടുക്കുന്നത്. കാരണം അറേ ഇൻഡെക്സ് സ്റ്റാർട്ട് ചെയ്യുന്നത് 0 അത് മനസ്സിലാക്കിയിരിക്കണം. ഞാനിവിടെ ഈ ഒരു അറയിലേക്ക് ഇതിൻ്റെ മാക്സിമം സൈസ് 3 ഞാൻ 4th എലമെൻറ്റ് ഉണ്ടെന്നുള്ള വിചാരത്തിൽ ഞാൻ എന്ത് ചെയ്യുന്നു? 4th ഇൻഡെക്സ് കൊടുത്തിട്ട് അതിലേക്കൊരു വാല്യൂ അസൈൻ ചെയ്യുന്നു. ഇത് റൺ ചെയ്യുകയാണെങ്കിൽ നമുക്ക് എക്സെപ്ഷൻ ഉണ്ടാകും. അതായത് അറേ ഇൻഡെക്സ് ഔട്ട് ഓഫ് ബൗണ്ട്സ് എക്സെപ്ഷൻ എന്ന് പറയുന്ന ഒരു എക്സെപ്ഷൻ ആണ് നമുക്ക് അവിടെ ഉണ്ടാകുന്നത്, എററാണ്. അതായത് അവിടെ നമുക്ക് ആകെ ടോട്ടൽ നമ്പർ ഓഫ് ഐറ്റംസ് നമുക്ക് ഹോൾഡ് ചെയ്യാൻ പറ്റുന്നത് 3. അതിൽ കൂടുതൽ ഐറ്റംസാണ് ഞാൻ ആഡ് ചെയ്യാനായിട്ട് ശ്രമിച്ചത്. ഇത് മനസ്സിലാക്കിയിരിക്കുക. നിങ്ങൾ മറ്റേത് ഇനി മറ്റ് ഡെവലപ്മെൻറ്റൊക്കെ ചെയ്യുമ്പോഴേക്ക് ഈ എറർ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. ഓക്കെ, ഇനി ആദ്യത്തെ 2 സ്റ്റേറ്റ്മെൻറ്റ്സുകൾ നമുക്ക് വേണമെങ്കിൽ കമ്പൈൻ ചെയ്ത് ഒരു സിംഗിൾ സ്റ്റേറ്റ്മെൻ്റ് ആക്കാൻ പറ്റും. അതങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. ഓക്കെ, അറേ ഡിക്ലറേഷനും മെമ്മറി അലോക്കേഷനും ഞാൻ ഒരൊറ്റ സ്റ്റേറ്റ്മെൻറ്റിൽ ഇവിടെ ചെയ്തു. ഇനി റൺ ചെയ്യാം. ഓക്കെ, 44 നമുക്ക് ഔട്ട്പുട്ട് ആയിട്ട് വരുന്നത്. ഇനി നിങ്ങൾക്കുള്ള ടാസ്ക് ആണ് റോൾ നമ്പർ 45 56 പ്രിൻറ്റ് ചെയ്യുക.